ഓർഡർ ചെയ്യണമെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു ഓർഡർ ചെയ്യണമെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാൽ അതിന് എത്ര പൈസ മോളെ ഫോട്ടോ എടുക്കാൻ ഞാൻ ഇങ്ങനെ മുന്നിൽ മുന്നിൽ വരണ്ടേട്ടാ കുറേ ഓർഡർ ഞാൻ സജി പെൻസിൽ ഇരിക്കുന്ന മുഫീനാണോ പെൻസിൽ വീര് സജിക്ക് അങ്ങനത്തെ ഒന്ന് പുറക്ക് പോയി കൊണ്ടുപോകണേരും അങ്ങനെ ഓടിക്കാണ് ഈ ഗ്ലാസ് ജയഗാ ओके अगर नाम आग्रे नाते कुबेर वील नाम वी अवे वैचे कहेंगे लोकल वी तेनाली कवन इोटे वह रोड ऐसा मोलते रोडा और वी की कष्टि पाता रोड अब इन लोकल वे नमुक फुल सैट सीन पट अब इन इवे वी पार्क नमुक आग्र फोर्ट का आग्र फोर्ट रेड फोर्ट रूम तो एल वील कुछ और ये रेड फोर्ट है ना अभी वो हमारा सरकार ने ले लिया था वो कुछ वो इंडिपेंडेंस डे रिपब्लिक डे में ये फ्लैग ऑफ यहाँ होते हैं ना वो उधर होती है दिल्ली में और ये इधर नहीं होती है वहाँ भी एक लाल किला है ना हाँ वहाँ पर अभी बैठना है इसको नहीं उसके बाद जाएंगे बड़ा कुदरे मंडी में आ उसके बाद आएंगे पावंग अत्र कष्टपरण वाले कटा नाम ना विटा पलतु पल री ओर ओर उपजीवन मार्ग ओर ओर चल पचल कुछ उपलब्ध अगर वेने कुछ साधन मेन एंडील टिकट ओके अब ना कूड़े सुबेर इधर लाल किला लाल किला रू ना डेल्ही लाल किला अब ना आगस्ट पद रिपब्लिक अगर फ्लैग ऑफ स्थल कूड़ी अब रूम ऐसी सेमे दोनों भी शाहजहान बना दिया ये किसने बनाया वो अलग बनाया ये अलग बनाया ये किसने बनाया शाहजहान बनाया हाँ हाँ आसिफ आसिफ नम्मला गेड वेरनंद आसिफ वा इवनी कौन आ रही है आसिफ वा बताओ दो है ना रेड फोर्ट दिल्ली में भी है एक दिल्ली फोर्ट है ये आगरा फोर्ट है ये अकबर ने बनाया था ये अकबर ने ओके ओके और वहाँ दिल्ली का कौन बनाया दिल्ली का बनाया था बाबर ने ओ अकबर का पापा हाँ ओके और इसका चरित्र क्या है ये अकबर ने तीन मुगल एम्पायरों ने मिलकर बनाया था उसको बनाने में 17 साल लगे थे 17 साल 70 ईयर्स ये नीचे देखेंगे यहाँ से ये सुरक्षा के लिए बनाए गए ये फोल्डिंग वाला गेट है ये सारे यहाँ पे सारे है ना एलिगेटर वगैरह रहा करते थे मगरमच्छ वगैरह हाँ हाँ मुगलों को प्रोटेक्शन दिया करते थे सुरक्षा ये फोल्डिंग वाला गेट है अगर जैसे कोई दुश्मन अंदर जाना चाहे करता था जब जी गेट बंद हो जाया करता था वो ऊपर चढ़कर नहीं जा सकता था अंदर अगर वो ऊपर चढ़ता यहाँ से गिरता तो नीचे जाता उसको जान दे खा जाते हाँ हाँ और इसमें जानवर होगी इसके नीचे हाँ इसके नीचे एलिगेटर था मगरमच्छ होता है एलिगेटर हाँ वो नमले ही है मोदले बोलते सा नहीं ले आदि इन्हें ताई इंडा हो अब हाँ वाला तिले बड़ा वाला उठते हैं आदि इन्होंने हमले मोदला चींगानी अल्लम वाला तुम कारण इधर ने उल्ले कॉटन नगत कड़कांड निकाम वर्डी जाता वहाँ इन्हें आलन कह रहे हैं श्रमिक सारे नहरा वाला तिले बोले मोदले अगले दिन आगरा फोर्ट का तीन एंट्री गेट ये एक ही जैसे लगता है अकबर गेट एलिफेंट गेट अमर सिंह गेट अकबर गेट अकबर गेट एक जहांगीर गेट सॉरी हाँ जहांगीर गेट अकबर गेट एक एलिफेंट गेट एलिफेंट गेट और तीन गेट हो गए ना तीन गेट बोला फोर नहीं ओके ओके
അപ്പൊ മൂന്ന് ഗേറ്റ് ഉണ്ട്, ഒന്ന് അക്ബർ ഗേറ്റ്, ഒന്ന് എലിഫന്റ് ഗേറ്റ്, ഒന്ന് ജഹാംഗീർ ഗേറ്റ്. അപ്പൊ നമ്മൾ മെയിൻ എൻട്രിയിലോട്ട് ഇതിന്റെ ഉള്ളിൽ കടക്കാൻ പോകുന്നു. ശരിക്കും ഇതിന്റെ ഒരു ഇസ്കാ സ്റ്റോൺ ഏനാ വോബൗത്തി റെഡ് ഓത്തിയാണോ? ഓ, ഇവിടെ ലേഡീസും ജെന്റ്സും വറുക്കുന്ന വഴിയുണ്ട്. മാസ്ക് ഒന്നും വെച്ചിട്ടില്ല, മാസ്ക് വെക്കണമെന്ന് ഇപ്പൊ തീരുമ്പോ. മ്യൂസിയം നീ ദേക്കാത്താനോ? നമ്മള് ഇതിന്റെ ഉള്ളിലേക്ക് കാണുകയാണെങ്കിൽ ഏകദേശം നമ്മൾ താജ്മഹലിന്റെ സൈഡിൽ കണ്ട രണ്ട് മൂന്ന് മസ്ജിദിന്റെ പോലെ തന്നെ തോന്നുന്ന റെഡ് കളറിലുള്ള കല്ലുകൾ കൊണ്ടാണ് ഈ കോട്ട ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ എല്ലാ കോട്ടകളെയും പോലെ തന്നെ സെയിം വലിയ ഇത് മരത്തിൻ്റെ ഡോറാണ് കേട്ടോ, വലിയ മരം. ചില ചില സ്ഥലത്ത് ഇരുമ്പിൻ്റെ ഡോറാണ്, ചിലത് മരത്തിൻ്റെ ഡോറാണ്. പിന്നെ കയറുന്ന രണ്ട് സൈഡിലും ഇവിടെ, അതായത് ഇപ്പം പണ്ടൊക്കെ ഇങ്ങനെ എന്താ പറയേണ്ടത്, രാജാവ് വരുന്ന സമയത്ത് കാവൽക്കാർക്ക് അവർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ സ്ഥലങ്ങളുണ്ട്. വളരെ നല്ല ഹൈറ്റിൽ, നല്ല രീതിയിൽ, ഇപ്പോഴും നല്ല ദൃഢ സ്ഥലം തന്നെ തന്നെ നമ്മൾ കുറേ നടക്കാനുണ്ടാവും. ഈ താജ്മഹൽ നമ്മൾ 3.5 മണിക്കൂർ എടുത്ത്, അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടും 3.5 മണിക്കൂർ എടുത്തിട്ടാണ് അത് ഫിനിഷാക്കിയത്. അതുപോലെ തന്നെ ഈ റെഡ് ഫോർട്ടും ഒരുപാട് സ്ഥലം നടക്കാനുണ്ട്. अगर कोई भी दुश्मन वहाँ से बचकर अंदर आ जाया करता था तो यहाँ पर नहीं बचा करता था. ये स्लिप बनाई गई है ऊपर, ताकि ऊपर जो ना बड़े बड़े ये रोक निकाल के बताओ ये सुनते. अगर कोई दुश्मन बाहर से बचकर अंदर आ जाया करता था ना, वो ऊपर से बड़े बड़े रॉक पीस छोड़ा करते थे, बड़े बड़े हैवी हैवी पत्थर, ताकि वो ऊपर तक नहीं जा सके. अगर वो उससे भी बच जाया करता था. ये दोनों साइड है ना, दो होल बनाए गए चारों से दोनों साइड. हाँ. इनमें से एक तरफ से गर्म पानी, दूसरी तरफ से गर्म ऑयल डाला करते थे उसको जलाने के लिए, ताकि वो ऊपर तक नहीं पहुंच पाए. हाँ हाँ, वो अभी വൈ തോ എന്നാ? ആ, ഈ വഴി അത് ഈ മുകളിൽ കാണുന്ന കുറേ ഹോൾസ് ഉണ്ടല്ലോ, അതായത് ഈ വഴിയിലൂടെ ഏതെങ്കിലും ദുഷ്മണം, അതായത് ശത്രുക്കൾ അകത്ത് കടന്നാലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഈ രണ്ട് ഓട്ട മുകളിൽ കാണുന്ന ഈ രണ്ട് ഓട്ടയിലൂടെ ഒന്നുകിൽ തിളച്ച വെള്ളം അല്ലെങ്കിൽ തിളച്ച ഓയിലുകൾ ഒഴിച്ചിട്ട് ഈ വരുന്ന ആൾക്കാരെ നശിപ്പിക്കുക, അതായത് കൊല്ലാൻ വേണ്ടിയുള്ള സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ സജ്ജീകരിച്ചത് കണ്ട. ഈ വലിയ ചോമരൻ്റെ ഉള്ളിൽ ट्रक कार नहीं चलते थे, जो मुगल है ना यूज किया करते थे हॉर्स कैमल एलिफेंट ये ब्रेकर्स हैं, हॉर्स राइडिंग कैमल राइडिंग. हाँ हाँ, वो फिसल नहीं है, वो स्लिप नहीं हुआ करते थे, स्लो स्लो उतरा करते थे. हाँ, अदा പണ്ടത്തെ കാലത്ത് വണ്ടികളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവർ ഉപയോഗിച്ചത് മൃഗങ്ങളാണ്, ആന, കുതിര, കാള, അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ, അതായത് ഒരു സ്ലിപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ നല്ല ഒരു സ്ട്രോങ് ആയിട്ട് പോകാൻ വേണ്ടിയിൽ ഇത് ബ്രിക്സുകളാണ് ഇവിടെ അയാൾ ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, നടക്കുമ്പം ആര് വന്നാലും ആ ഒരു അവർ നടക്കുന്ന ഒരു പ്രതിധ്വനി ഉണ്ടല്ലോ എക്കോ, അത് അങ്ങ് വരെ കേൾക്കുന്ന പറയുന്നത്. അപ്പൊ ഏകദേശം നമ്മൾ ഗോൽക്കൊണ്ട ഫോർട്ട് കണ്ട പോലെ തന്നെ അവിടെ ഉള്ള പോലെ തന്നെ കുറെ എല്ലാം സെറ്റുകൾ ഇവിടെയും ഉണ്ട്. ജഹാംഗീർ കുളിച്ചിരുന്ന വാട്ട് ഡബ്ബാണിത്, ഓന്റെ മാൻസിംഗ്, അതായത് അമ്മമ്മ കൊടുത്ത വാട്ട് ഡബ്ബാണിത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനെ, ഞാൻ ഈ ക്യാമറ കുറച്ച് ിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ജഹാംഗീറിനെ സമ്മാനിച്ച ബാട്ടബാണി നമ്മൾ മുന്നിലുള്ളത്, ഫുള്ള് സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കിയതാണത്. ഓക്കെ, നെക്സ്റ്റ് ക്യാ ഹാൻഡ് മേക്ക്, ഈ കാണുന്ന ചിത്രപ്പണിയെല്ലാം കൈകൊണ്ട് ഉണ്ടാക്കിയതെന്ന് പറയുന്നത്, കല്ലുമ്മല് ഫുള്ള് ചിത്രപ്പണികൾ ചെയ്തിട്ടാണ്. ഓ, ഈ ഡോറ് നോക്കിയാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഡോറുകൾ ഭയങ്കര വ്യത്യസ്തമാണ്, ഭയങ്കര വെയിറ്റാണ്, ഒരാൾക്ക് പോലും പിടിച്ച് അനക്കാൻ പറ്റാത്ത രൂപത്തിൽ. അപ്പൊ ഇതാണ് ജഹാംഗീർ പാലസ്. നമ്മൾ എല്ലായിടത്തും പോകുന്നത് ഇപ്പം ഭയങ്കര വൃത്തിയാണ്, നമ്മൾ ഈ ഒരു വവ്വാലിൻ്റെ ആ ഒരു സ്മെല്ലും നല്ലോണം അടിക്കുന്നുണ്ട്. ഓക്കെ, ജഹാംഗീർ പാലസിൻ്റെ ഉള്ളിലാണ് പോകുന്നത്. ഓരോരോ കോട്ടകളും ഓരോ ലോകം പോലെ, കാരണം അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലെ ആ പഴയകാല കാഴ്ചകളൊന്നും മനസ്സിലൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞ ഓർമ്മിച്ചു. എങ്ങനെയാ പോ നൃത്തക്ക ഡാൻസ് കാ? ആ,
ഞാൻ പറഞ്ഞില്ലേ ഈ ജഹാംഗീറിന് ഡാൻസ് ഭയങ്കര ഷോക്കാണ്. അയാൾക്ക് ഡാൻസ് കാണാൻ ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് അയാൾ ഡാൻസിന് വേണ്ടി മാത്രം, അയാൾക്ക് ഡാൻസ് കാണാൻ വേണ്ടി നർത്തകിമാർ നൃത്തം ചെയ്യുന്ന ഒരു ചെറിയൊരു, ചെറുതല്ല അത്യാവശ്യം വണ്ണമുള്ള ഒരു മെഹഫിൽ പോലെയുള്ള ഒരു ഹാളാണ്. ഓക്കെ അതായത് മുകളിലുള്ള ചെറിയ ഹോൾസ് അവിടെയാണ് ഫുള്ളും സ്ത്രീകൾ നിൽക്കുന്നത്. സ്ത്രീകൾ നിൽക്കുന്ന ഭാഗമാണ് മുകളിൽ. ഇനി രാജാവ് ജഹാംഗീർ ആണെങ്കിൽ ആ കാണുന്ന ഭാഗത്ത് തായരാണ് ഇരിക്കുന്നത്. ഇവിടെ സ്ത്രീകള് ഈ നർത്തകിമാർ ഇവിടെ നിന്നാണ് ഡാൻസ് ചെയ്യുന്നത്. ഓക്കെ ഓര് ദർബാർ കാസ്കാ ദർബാർ इसका ऊपर नहीं जा सकती, इसके ऊपर नहीं, इसके ऊपर सीधी मौत बंद है, सिर्फ यहीं तक लाऊंगी. ये क्या है, ये हॉल क्या है? ये रूम तो बनवाया ना जहांगीर के लिए. ये भी इसका रूम है? या जस्ट रूम. और वो क्या है वो ग्लास के अंदर? आ जाओ. लगता है कि कुछ लिखा हुआ. ये वाला जो था जहांगीर की, ये ऊन टाइप का बनवाया है. ये हिंदू पर्सन डिजाइन है जो नॉन मुस्लिम लोग यूज करते हैं ना. जहांगीर वो शाहजहाँ की, औरंगजेब की जो जहांगीर की बीवी थी ना वो हिंदू थी. और उसकी जो मदर थी वो भी हिंदू थी, जोधा. तो उसी के लिए बनाया गया है. इसका मंदिर था यहाँ पर इस साइड पर. और जहांगीर का रूम वगैरह कुछ है क्या? ऐसे ही होते हैं, यही रूम होते हैं इस टाइम में. लेकिन उसने जो कुछ बात यूज़ किया वो अभी नहीं है. नहीं तो म्यूजियम में कुछ तो आपने कहा कुछ वो तो वो आगरा फोर्ट की नहीं, वो ताजमहल के म्यूजियम में आपने नहीं दिखाया. अभी यहाँ देख लो ना आप, यहाँ तो खुद हो शीश महल. शीश महल के अंदर है जो मुमताज का मेकअप रूम हुआ करता था, जो सभी लेडियाँ मेकअप किया करती थी. वो कहाँ? वो सीरिया से बेस्ट शीशा मंगा के उस शीश महल के अंदर लगवाया गया है. वो शीश महल में आपको मैं दिखाऊंगा. यहाँ शाहजहाँ और मुमताज का वेट रूम बना हुआ है. यहाँ शाहजहाँ ने, ये जहांगीर पहले से जहांगीर का बेटा था शाहजहाँ. शाहजहाँ का बेडरूम सेंटर में बना हुआ है. ये आगरा को तीन मुगल एम्पायरों ने मिलकर बनाया था, अकबर जहांगीर शाहजहाँ. अकबर जहांगीर शाहजहाँ. अपो अकबर ने मगनाया जहांगीर ने मगनाया शाहजहाँ. अपो शाहजहाँ ने उपया जहांगीर ने पैलेस आने दे. तो जहांगीर पिना इंदा बारे ना है इतने उल्लेख लोरी बाढ़ സാധനങ്ങൾ, അതായത് അയാൾക്ക് ഈ ഡാൻസുകൾ ഭയങ്കര ഒരു ക്രേസാണ് നൃത്തം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നൃത്തം കാണാൻ വേണ്ടി മാത്രം വലിയൊരു ഹാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ജഹാംഗീർ, അതായത് ഷാജഹാൻ്റെ ഉപ്പയായ ജഹാംഗീറിന്, ജഹാംഗീറിൻ്റെ ഉമ്മ അതായത് മാൻബായി എന്ന് പറഞ്ഞിട്ട് അക്ബറിൻ്റെ ഭാര്യ രണ്ടാം, അവർ പിന്നെ ഗിഫ്റ്റ് കൊടുത്ത ടബാണ് നമ്മൾ പുറത്ത് കണ്ടത്. ചരിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ കുറേയുള്ള നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഓർമ്മിച്ച് വെക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു എന്താ പറയണ്ടത്, നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പം ഒരു ഭാഗത്തൊന്നും ചരിത്രം കൊണ്ട് തീരുമില്ല. അതിപ്പോൾ നമ്മൾ അങ്ങനെ തുടങ്ങി ലഡാക്ക് നിന്ന് ഉണ്ടോ എന്നറിയില്ല, പക്ഷെ ഞങ്ങൾ അങ്ങ് തുടങ്ങി താഴെ വരെ ഈ ഒരു ഹൈദരാബാദ്, ഈ ഒരു ആഗ്ര, ഉത്തർപ്രദേശ്, ഈ ഭാഗത്ത് ഒരുപാട് പരന്നു കിടക്കുന്ന രീതിയിലാണ് നമ്മളെ ചരിത്രങ്ങളുള്ളത്. അപ്പം മുഗളന്മാരുടെ ആഗമനം തൊട്ടിട്ടാണല്ലോ ഇത് ഇങ്ങനത്തെ ഒരുപാട് സ്തൂപങ്ങളും ബിൽഡിങ്ങുകളും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ എങ്ങനെയാണെങ്കിലും നമ്മൾ, അതായത് വരും തലമുറയും ഇപ്പോഴും തലമുറയും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെ. പിന്നെ ഇത് അതായത് ഈ ഒരു ജഹാംഗീർ ഫോർട്ട് ഇവിടെ നിന്നാൽ താജ്മഹൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ യമുന നദി ഉണ്ടല്ലോ, അത് ഇവിടെ നിന്നാൽ കറക്റ്റായിട്ട് കാണുന്ന ഒരു വ്യൂ കൂടി കിട്ടും. നമുക്കിവിടെ നോക്കാം. ഇവിടെ നിന്നാല് താജ്മഹൽ കാണാൻ പറ്റും. അതാണ് ഈ ഒരു ഒന്നാമത് ഇവർക്ക് ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിന് അടുത്ത് തന്നെ വേറൊരു സാധനം ഇവർ ഉണ്ടാക്കും. അതാണ് ഇത് ഉപ്പാന്റെ, അതായത് ഷാജഹാന്റെ ഫാദറിൻ്റെതാണ് ഈ ജഹാംഗീർ പാലസ്. അതായത് ജഹാംഗീറിന്റെ മകനാണല്ലോ ഷാജഹാൻ. അപ്പൊ അദ്ദേഹം എടുത്ത താജ്മഹലാണ് ഇതിന് മുമ്പിൽ കാണുന്നത്. അതായത് പണ്ടുള്ള കാലത്ത് പിന്നെ ഫാന്, എ സി ഒന്നുമില്ല. അപ്പോൾ എന്താവും, ഇത് ഷാജഹാൻ മഹൽ, ഇതാണ് ഷാജഹാൻ്റെ വീട്. ഷാജഹാന് വേറെ തന്നെ ഒരു വീടുണ്ട്. ഇവിടെ പണ്ട് കാലത്ത് ഫാൻ ഇല്ലാത്ത, അതായത് ഈ കാണുന്ന ഹോൾസുകളെ ഈ കോട്ടൻ്റെ ഉള്ളിലേക്ക് പുറത്തുള്ള ലൈറ്റും പുറത്തുള്ള കാറ്റും അകത്ത് കൊണ്ടുവരും. നല്ല കാറ്റിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഹവാത്തിയെ
और ये पीछे से दिखता हो, लेकिन जो बैक साइड जाकर देखोगे ना आपको नजर नहीं आएगा, ये फ्लैट डिजाइन में बनाया गया है। हाँ, അതായത് പുറത്ത് പോയാൽ ഇങ്ങനെ നമ്മൾ പുറത്ത് നിന്നാൽ ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്, പക്ഷെ ഉള്ളിൽ നിന്ന് മാത്രമേ ഇങ്ങനെ തുറന്നിട്ട പോലെ കാണുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, പണ്ടത്തെ ഒരു എ സി ആൻഡ് ഫാൻ സിസ്റ്റം ആണിത്. അതായത് എ സിയും ഫാനും ഇല്ലാത്ത സമയത്ത് ഒരു ഷാജാൻ മാലേണ ഷാജാൻ കാ റൂമേ ലേക്കിൻ വഹാ ലിക്കായ ഷാജാൻ ബാൻ മഹൽ. ആ, നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഓപ്പൺ അല്ലാന്ന്. പക്ഷേങ്കിൽ അതേ സമയം നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ റൂമിലെത്തി നോക്കുമ്പോൾ ഇത് ഓപ്പൺ ആണ്. ആഹാ, ഇത് നല്ല ഇങ്ങനെ ഫ്ലാറ്റ്. ഇതിപ്പോൾ കണ്ട അവിടെ നിന്ന് എന്തറിഞ്ഞാലും അതിങ്ങോട്ടേക്ക് വരും, പക്ഷെ അപ്പുറത്ത് നിന്ന് തുറന്ന പോലെ തോന്നില്ല. അടിപൊളി. റെഡ് ഫോർട്ടിൽ ഒരുപാട് ബ്ലോക്സുകളുണ്ട്. ഷാജാൻ മേല്, പിന്നെ ജഹാംഗീർ മെഹൽ, അങ്ങനെ ഓരോരോ ആൾക്കാർക്കും, അതായത് അവിടേക്ക് താമസിക്കുന്ന വേറെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകൾ. ഇനി ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ ഫുള്ളും ചിത്രപ്പണികൾ കൊണ്ട് കൊത്തിവെച്ച തരത്തിലുള്ള ഉള്ളുകൾ, ഉള്ളിലുള്ള മുറികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുള്ളും കൈകൊണ്ട് ചെയ്ത വർക്ക്, ഹാൻഡ് വർക്കാണ് ആ കാണുന്ന മുഴുവൻ. അങ്ങനെ ചിത്രപ്പണി ചെയ്തിട്ട് അപ്പോൾ പണ്ട് രാജാക്കന്മാർക്ക് അവർ മുറി എന്ന് പറയുമ്പോൾ എല്ലാം ഭയങ്കര ചിത്രപ്പണിയല്ല, വളരെ മനോഹരമായ റൂമാണ് അവർക്ക് ആവശ്യം. അപ്പോൾ അതിന് കണക്കായിട്ട് ഫുള്ളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റൂമിലേക്ക് അത്യാവശ്യം വെളിച്ചം, നല്ലോണം വെളിച്ചവും കാറ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഓൾസുകൾ കൊടുത്തിട്ടുണ്ട്. ഈ റോഷിനാറ കാ ബഗൽ മേ ജാനാറ കാ ഷാജാക്കി ജോ ബേട്ടിയ തീ നാ ഉൻകാ സപ്നാ താ ശാദിക്ക് ബാദ് വോ പാൽക്കി മേ ബതാ ഊപ്പർ ജായ ഡോലി മേ. ഹാ, തോ ഷാജാനെ നാ അപ്നേ ജീതെ ജീ ഉൻകി അപ്നേ ശാദി ഹോനെ സേ പെഹ്ലേ ഉൻകി ലീ ഈ റൂം ബൻവായ തേ പാൽക്കി ഡിസൈൻ കേ അന്ദർ. ഹാ, അതായത് മറ്റേ രഥത്തില് പല്ലക്കില്ലേ, പല്ലക്കില് പോവാന് ഭയങ്കര ആഗ്രഹമുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പല്ലക്കിൻ്റെ രീതിയിലുള്ള റൂമാണ് രണ്ട് പെൺകുട്ടിക്കും വേണ്ടിയിട്ട് അവരെ കല്യാണത്തിന് മുമ്പ് ഷാജാൻ എടുത്തു കൊടുത്തത്. അപ്പോൾ ഒരു കുട്ടിൻ്റെ പേരാണ് റോഷനാറ, ഒരു ദൂസരക്ക ഷാജഹാന്റെ മഹലാണ് നമ്മൾ ഈ കാണുന്ന മാർബിള്. അതേസമയം ജഹാംഗീറിൻ്റെത് ഒരു സാധാ കല്ലുകൊണ്ടല്ലോ, പക്ഷേ എങ്കിലും ഷാജഹാന്റേതാണ് കൂടുതലായിട്ട് മാർബിള് ഒരുക്കി എടുത്ത മഹലായിട്ട് കാണാൻ പറ്റും. ഇതാണ് ഷാജഹാന്റെ ബെഡ്റൂം ആയിട്ട് ഉപയോഗിച്ചത്, ഖാസ്മൽ എന്നാണ് ഇതിന് പറയുന്ന പേര്. ഇതാണ് ഷാജഹാന്റെ ബെഡ്റൂം, ഖാസ്മൽ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം ഷാജഹാന്റെ എന്ത് എടുത്തു നോക്കുകയാണെങ്കിൽ മാർബിളാണ് കൂടുതലായിട്ട്. അപ്പം മാർബിളിലാണ് ഇത് മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിരുന്നത്. മാർബിൾ കൊത്തിയെടുത്ത കുറേ കലാരൂപങ്ങൾ, കുറേ ക്രാഫ്റ്റിങ്ങ് ആയ സംഭവങ്ങൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പം മാർബിളാണ് ഇത് ഫുള്ള് പണിതെടുക്കുന്നത്. നമ്മൾ തൊട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മാർബിളിൻ്റെ ആ ഒളിവ്, ആ ഒരു ഫിനിഷിങ് ഇത്രയും വർഷമായിട്ടും, ഏകദേശം 400 വർഷമായിട്ടും ഇതിനൊരു കോട്ടവും തട്ടാതെ ഇപ്പോൾ ഇവിടെയുണ്ട്. ഇപ്പോൾ പണ്ടെല്ലാം ആകുമ്പം ഇത് കുറച്ച് പോയതേ, ഇപ്പം ആ സമയത്തെല്ലാം തിളങ്ങുന്ന കല്ലുകൾ പോലെയാണ് നമുക്ക് ഇത് ആ സമയത്ത് ലൈറ്റെല്ലാം ഇട്ട് കഴിഞ്ഞാൽ വളരെ തിളക്കമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗത്തും, പിന്നെ ഈ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുന്നേ ഇവിടെ കുറേ സ്ഥലത്ത് സ്വർണത്തിൻ്റെയും അതുപോലെ തന്നെ കുറേ കല്ലുകൾ, വില കൂടിയ കല്ലുകളുടെ എല്ലാം ചെറിയ ചെറിയ ഇങ്ങനത്തെ ഗോപുരങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ, അപ്പോൾ അവർ വന്ന സമയത്ത് അവരതെല്ലാം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഷാജഹാൻ്റെ ബെഡ്റൂം. ഷാജഹാൻ്റെ ബെഡ്റൂം കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഇത് കണ്ടോ. ഇതാണ് കാണുന്നത്.
ഓ അവിടെ ഇല്ല സു അവിടെ അവരെ ഹാങ്ങിങ് ബട്ടൺ ഉണ്ടായിരുന്നു അപ്പൊ നോക്കി നിങ്ങൾ 400 കൊല്ലം മുന്നിൽ സാധനം ഇപ്പൊ അവിടെ നിൽക്കുന്നത് അത് ഭയങ്കര വാർപ്പാണല്ലോ അവിടെ ക്ലോസ് നീ കസക്തി ദർഗോ പർദ ലഗാത്തേക്ക और क्या क्या देखना है इस रेड फोर के अंदर हम लोग वहाँ जाएंगे शाहजहाँ की दूसरी बेटी है ना रोशन आ रहा है देखेंगे तो जान आ रहा था रोशन आ रहा है वहाँ जाने वो देखेंगे और ये बहुत मैडम मारा हीरोइन ने मारा मैडम ये आपने क्या कहा इसके अंदर जो वो स्टोन लगे थे ना वो गर्मी के समय नहीं मार्बल मार्बल तो इस शीश को हमेशा ठंडे रखना पड़ेगा ഉപയോഗിച്ചിരിക്കുന്ന കല്ലുകള് മാർബിളുകള് എപ്പോഴും കാറ്റടിക്കുന്ന സമയത്ത് തണുപ്പ് വന്നോണ്ടേയിരിക്കും അപ്പൊ ഇതാണ് അവർ ആ ഒരു ശീഷ്മാല് അതായത് ഈ ശീഷ്മാലിന്റെ ഉള്ളിലുള്ള ഗ്ലാസ്സുകള് ഇറക്കുമതി ചെയ്തത് ഹലേബ് ഓഫ് സിറിയ എന്നാണ് ഷാജഹാൻ ബ്യൂട്ടി ഗ്ലാസ് പ്രസസ് ഓൾസോ അറ്റ് ലാഹോർ ആൻഡ് ഡൽഹി അതായത് ഇതിന്റെ ഉള്ളിലുള്ള ഗ്ലാസ്സുകൾ കൊണ്ടത് ലാഹോറിനും ഡൽഹിനുമാണ് ബട്ട് ദിസ് ഈസ് ദ ഫൈനസ്റ്റ് എമൗണ്ട് പിന്നെ ഈ ഷാജഹാൻ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അതായത് 1631 1640 ആ ഒരു കാലഘട്ടത്തിലാണ് ഇത് പൂർത്തീകരിച്ചത് അതായത് ഷാജഹാന്റെ ഭാര്യയായ മുംതാസ് മഹൽ അവർക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ ഒരു റൂം അപ്പൊ എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാർക്ക് വേണ്ടി ഇങ്ങനെ മേക്കപ്പിന് വേണ്ടി റൂം ഉണ്ടാക്കുന്ന നല്ലതായിരിക്കും അതായത് പുറത്തുനിന്ന് ലൈറ്റ് അടിക്കുമ്പോഴും കാറ്റടിക്കുമ്പോൾ നല്ല ഉള്ളും തണുത്ത ഒരു കാറ്റ് വരുന്നുണ്ട് ഇത് ഫുൾ ടൈം തണുപ്പായിരിക്കും കാരണം ഇതിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന മാർബിളിന്റെ ഗുണമാണ് കാരണം പുറത്തുനിന്ന് അടിക്കുന്ന കാറ്റ് കൊണ്ട് ഇത് സദാസമയം തണുത്ത് കൊണ്ടേയിരിക്കും അതായത് നമ്മൾ ഇപ്പൊ ഉപയോഗിച്ചിരിക്കുന്ന എ സി സിസ്റ്റം ഉണ്ടല്ലോ അതുപോലെ അതുപോലെ ആ ഉള്ളിലുള്ള ആ പിന്നെ കണ്ണാടികള് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തിളങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട് പക്ഷെ ഇതിലും കുറെ സാധനങ്ങൾ ഉണ്ട് അപ്പൊ അതെല്ലാം ബ്രിട്ടീഷുകാർ അടിച്ചുകൊണ്ടേ പോയിട്ടുണ്ട് കുറെ രത്നങ്ങളും മുത്തുകളെല്ലാം ഉണ്ടാവും പക്ഷെ അവരെ കയ്യിൽ കിട്ടിയ സമയത്ത് അവരെല്ലാം എടുത്തു കൊണ്ടുവരുന്നത് ബാക്കിയുള്ളതാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് അപ്പം നമ്മള് മുംതാസ് മഹലിന്റെ സമ്മർ പാലസിലുള്ള പിന്നെ ശീഷ്മാല് കണ്ടു അവർക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ശീഷ്മാല് അവർക്ക് ആചാരണ अपने फादर को जेल में रखा था ना वो क्यों ऐसे किया वो शाहजहाँ काला ताजमहल बना रहा था ना हाँ तो उसके किराए जुलम में उसको अपने फादर को नजर बंद रखा था कितने उम्र थे उसको 8 साल के लिए उस समय शाहजहाँ कितना अदायद शाहजहाँ के मगन है औरंगजेब ഔറംഗസേബ് ഷാജഹാനെ ജയിലിലാക്കിയ സ്ഥലമാണിത് ഇവിടെയാണ് അതായത് ഷാജഹാന്റെ മകന് ഔറംഗസേബ് ഷാജഹാന 8 കൊല്ലം തടവിലാക്കിയ സ്ഥലമാണ് നമ്മളിപ്പോ കാണുന്നത് अपने फादर को आगरा फोर्ट में यहाँ पर नजर बंद कर दिया था हाउस अरेस्ट कमरे में बंद कर दिया था यहाँ से ताजमहल शाहजहाँ को कहीं जाने अलाउड नहीं था वो यहाँ से ताजमहल का दीदार किया करती थी दिन भर देखती थी जब उनकी दूर की नजर कमजोर हो गई थी तो एक दुनिया का सबसे एक्सपेंसिव जिससे सबसे फेमस डायमंड था कोई नूर उसके थ्रो ताजमहल को देखा करती तो बहुत पास नजर आया करते थे जो अभी कोई नूर था ना मुगलों के पास था मुगलों से अंग्रेज आए ना ब्रिटिश ले गए जो आज भी इंग्लैंड के म्यूजियम में रखा रहता है कोई नूर അതായത് ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ ഈ ഒരു ഷാജഹാന് ഷാജഹാന്റെ മകൻ ഔറംഗസേബ് തടവിലാക്കിയത് അപ്പൊ ആ സമയം ഷാജഹാനെ ഈ കുറച്ചപ്പുറത്തുള്ള താജ്മഹൽ കണ്ടുകൊണ്ടേയിരിക്കാൻ ഇവിടെ ഒരു സൗകര്യമുണ്ട് പക്ഷേങ്കിൽ കാലക്രമേണ അദ്ദേഹത്തിന് എന്താ പറയുക വയസ്സായ സമയത്തെല്ലാം ദൂരത്തിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റാത്ത സമയത്ത് ഔറംഗസേബ് ഒരു കോഹിനൂർ എന്ന് പറയുന്ന ഒരു ഡയമണ്ട് കൊണ്ടു കൊടുത്തു പിന്നെ ആ ഡയമണ്ട് നമ്മളിപ്പം നമ്മുടെ ഈ ഒരു ബൈനോക്കുലർ ഇല്ലേ അതുപോലെ അതിലൂടെയാണ് പിന്നെ ഷാജഹാൻ എന്ത് ചെയ്തത് ആ ഒരു താജ്മഹൽ നോക്കിക്കണ്ടത് അത് വളരെ ഈ ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഒരു ഡയമണ്ട് കൂടിയാണ് അത് ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് അവർ ഇപ്പോഴും എടുത്തു കൊണ്ടുപോയിട്ട് ഇംഗ്ലണ്ടിലെ മ്യൂസിയത്തിൽ ഉണ്ടെന്നാണ് ഇവൻ പറഞ്ഞത് അപ്പൊ ഇവിടെയാണ് വീട് തടങ്കിലാക്കിയ സ്ഥലം അപ്പൊ ഇവിടെ നിന്നാല് ആ ഇതാ അത് കണ്ട നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല ഇവിടെ നിന്നാൽ
ഷാജഹാൻ തടവിലാക്കിയ ആ ഒരു ചെറിയൊരു പാലസ് പാലസ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ബ്ലോക്കാണിത്. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ഇതാ അവർക്ക് അങ്ങുള്ള ആ താജ്മഹൽ, അതായത് മുംതാസിന് വേണ്ടി ഉണ്ടാക്കിയ ആ താജ്മഹൽ ഇവിടെ നിന്നിട്ട് അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. അതാണ് ഈ ഒരു വ്യൂവിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഉപ്പാൻ തടവിലാക്കിയ സമയത്ത് പോലും പിന്നെ എന്താണ് കാണാൻ വേണ്ടിയിട്ട് കോഹിനോട് പറയുന്ന ഒരു ഡാമിന് കൊടുക്കുകയും അപ്പോൾ ഇവിടെ നിന്നിട്ട് ദൂരെയുള്ള താജ്മഹൽ നോക്കി നിൽക്കാനേ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് പിന്നെ അക്ബറിൻ്റെ മകന് ജഹാംഗീർ, ജഹാംഗീറിൻ്റെ മകൻ ഷാജഹാന്, ഷാജഹാൻ്റെ മകൻ ഔറംഗസേബ്. അപ്പോൾ ഷാജഹാൻ്റെ ചരിത്രം എന്ന് പറയുമ്പം നമ്മൾ എപ്പോഴും ഓർക്കുന്നത് താജ്മഹലാണ്. പക്ഷേങ്കിൽ താജ്മഹൽ മാത്രം, അതായത് ഈ ഒരു ഷാജഹാൻ എപ്പോഴും ഇങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ ഒരുപാട് മോണുമെൻറ്റ്സ്, ഒരുപാട് പൈസ, അതായത് ജനങ്ങളുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ചുങ്കം അങ്ങനത്തെ സംഭവം കൊണ്ടാണല്ലോ പണ്ട് രാജാക്കന്മാരുടെ കയ്യിൽ കൂടുതലായിട്ട് പൈസ ഉണ്ടാവുന്നത്. അപ്പോൾ ആ പൈസ കൊണ്ട് ഇങ്ങനെ ഒരുപാട് ഗോപുരങ്ങളും ഫോർട്ടുകളും എടുക്കുന്നതിനാണ് ഔറംഗസേബ് എന്ത് ചെയ്തത്, ഇതുപോലുള്ള ഒരു തടവിലാക്കിയിട്ട് 8 വർഷം തടവിലാക്കിയത്. അപ്പോൾ അവർ ഔറംഗസേബിൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളിൽ നിന്ന് വാങ്ങുന്ന പൈസ കൊണ്ട് ഉപ്പ ഇങ്ങനെ ഒരുപാട് ഫോർട്ടുകൾ എടുത്തിടുന്നു, അപ്പോൾ അതല്ല വേണ്ടത്, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന രീതിയിലാണ് ഇങ്ങനെ ചെയ്തത്. അത് വേറൊരു കാര്യം, ഔറംഗസേബ് ഒരുപാട് ധനികനായിരുന്ന ഒരു രാജകുമാരനുണ്ട്, പക്ഷേ അദ്ദേഹം തൊപ്പി തുണിയാണ് ജീവിച്ചത്. അദ്ദേഹം ജനങ്ങളുടെ പൈസ കൊണ്ടല്ല, സ്വയം പൈസ കണ്ടെത്തിയിട്ടാണ് ജീവിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഹാഫിസായിരുന്നു, ഇമാമായിരുന്നു, ഷാജഹാനേക്കാളും കൂടുതൽ മതപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നോക്കിയ ആളും കൂടിയാണ്. അപ്പോൾ യമുന നദിയാണ് നമ്മൾ മുമ്പിൽ കാണുന്നത്, അതായത് താജ്മഹലിൻ്റെയും അതുപോലെ തന്നെ ഈ ആഗ്ര ഫോർട്ടിൻ്റെയും ഫ്രണ്ടിലുള്ളത് യമുന നദിയാണ്. അതായത് സാധാരണ ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും വേണ്ടിയുള്ള സ്ഥലമായി രാജാവ് ഇവിടെ വന്നിട്ടാണ്. സാധാരണ ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന സ്ഥലമായി. അപ്പോൾ നോക്കിയാട്ടെ, വലിയ ആൾക്ക് വലിയ സ്ഥലം, ചെറിയ ആൾക്ക് ചെറിയ സ്ഥലം. ഒരെണിക്ക് നമ്മളെ ആ ഒരു ജനാധിപത്യം നല്ലത് കേട്ടോ. ഇത് നോക്കിയാട്ടെ, ഓരോരാൾക്കും ഓരോ സ്പെഷ്യലൈസ്ഡ് ആണ്. After this one, undertaking of Indian Army. അതായത് ബാക്കിയുള്ള ഇതിൻ്റെ 75% ഇന്ത്യൻ ആർമിയുടെ കയ്യിലാണത്. അപ്പം അവരങ്ങനെ തുറക്കൂല, 25% ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, പാവങ്ങളുടെ, പാവപ്പെട്ട ആൾക്കാരുടെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു ദർബാർ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയാം, എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റൂല. കാരണം ഇപ്പോഴത്തെ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ജനാധിപത്യമാണ്, പൊളിറ്റിക്കാകുമ്പം നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ ആ കാലത്ത് ഓരോരാൾ വഴി ഇങ്ങനെ നമുക്ക് അങ്ങനെ പ്രശ്നമുണ്ട്, ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അത് തന്നെ അവർ വിളിച്ച് ഇങ്ങനെ എന്താ പറയുക, ആദ്യം പറഞ്ഞ് വെച്ചിട്ട് അവർ പറഞ്ഞ സമയത്ത് വന്ന് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് രാജാവ് വന്നിട്ടിതാ ഈ ദർബാറിൽ വന്നിരിക്കും. ഇതാണ് അവരുടെ സിംഹാസനം. ഇവിടെ ഇരുന്നിട്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ബിൽഡിങ്ങാണിത്. ഇപ്പോൾ എന്താണെങ്കിലും നമുക്ക് രാജഭരണം വേണ്ട, നമുക്ക് നമ്മളെ പൊളിറ്റീഷ്യൻ തന്നെ മതി. കാരണം പൊളിറ്റിക്സ് ആകുമ്പോഴാണ് നമ്മൾ ഓരോ അവകാശങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റുക. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഇതെല്ലാം കാണുമ്പോൾ പണ്ടുള്ള കാലത്ത് ജീവിച്ചാൽ മതിയായിരുന്നു, പക്ഷേങ്കിലും ഇപ്പോൾ ഇങ്ങനെ അറിയുമ്പം അത് വേണ്ട, നമുക്ക് നമ്മുടെ ആ ഒരു പൊളിറ്റിക്സ് തന്നെ മതി, അതുകൊണ്ടേ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ. പിന്നെ ഇതൊരു ശവകുടീരമാണ്, അതായത് അന്നത്തെ മുഗളന്മാരുടെ അവസാന കാലഘട്ടത്തിൽ ആൾക്കാർ വരിക്കുന്ന സമയത്ത്, പണ്ടൊക്കെ ഈ ബ്രിട്ടീഷുകാർ വന്നു കഴിഞ്ഞാൽ അവർ വൈസ്രോയികൾ ഇവിടെ ഉണ്ടാവും, അവർ വലിയ വലിയ ഇവരായിരിക്കും ഇവിടുത്തെ ഗവർണർ. അപ്പോൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഗവർണർ, അയാളുടെ പേര്, അതായത് ഗവർണർ ഓഫ് ദ നോർത്ത് വെസ്റ്റ്, അത് ക്ലാരിറ്റി ഇല്ല, കുറച്ച് മാത്രമേ കാണുന്നുള്ളൂ, റുസേൽ ഗോൾവിയ, യോബിൻ റസ്സൽ ഗോൾവിയ എന്ന് പറയുന്ന, പിന്നെ ഇറ്റലിയിൽ നിന്ന് വന്ന, ഇറ്റലി തന്നെ അത് വായിക്കുക, 1807 അയാൾ മരിച്ചപ്പോൾ ഇവിടെ തന്നെയാണ് അയാൾ അടക്കിയത്. അപ്പോൾ അയാൾ ഇവിടുത്തെ, അതായത് ആ സമയത്ത് ഈ മുഗളിൻ്റെ എന്താ പറയുക, ഫുള്ളും അവരെ മുഴുവനായിട്ടുള്ള കൺട്രോൾ ഏറ്റെടുത്ത ആളാണ്. അപ്പോൾ ജോൺ റസ്സൽ കോൾവിൻസ് ഗ്രേവ്, അയാൾ ശവം ഇവിടെയാണ് അടക്കിയത്. ഇവിടെ നിന്നാല് താജ്മഹൽ കാണാൻ പറ്റും. അതാണ് ഈ ഒരു ഒന്നാമത്, ഇവർക്ക് ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു സാധനം ഇവരുണ്ടാക്കും. അതാണ് ഇത് ഉപ്പാൻ്റെ, അതായത് ഷാജഹാൻ്റെ ഫാദറിൻ്റെതാണ് ഈ ജഹാംഗീർ പാലസ്. അതായത് ജഹാംഗീറിൻ്റെ മകനാണല്ലോ ഷാജഹാൻ. അപ്പം അദ്ദേഹം എടുത്ത താജ്മഹലാണ് ഇതിന് മുമ്പിൽ കാണുന്നത്.
അപ്പം വിയർത്ത് കുളിച്ച് നടന്ന് തളർന്ന് കറുത്ത് പോയി, കയ്യെല്ലാം കണ്ട കറുത്തിട്ട് മുഖയിൽ അങ്ങനെ കറുത്ത് പോയി. കാരണം ഈ വെയിലത്ത് ഇത്രയും വലിയൊരു മോണുമെൻറ്റ് നടന്ന് കാണാന്ന് പറയുന്നത് ചിലരെ കാര്യമല്ല, നമ്മൾ തളർന്നു പോകും, അത്രക്കും കാണാനുണ്ട്. അപ്പോൾ റെഡ് ഫോർട്ടിൻ്റെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയാണ്, പറഞ്ഞാലും പറഞ്ഞാലും തരൂല. ഇനി ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് അറിയാനുണ്ട്, പക്ഷേ എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ റെഡ് ഫോർട്ടിൻ്റെ ഇപ്പോൾ നമ്മൾ കാണാൻ പറ്റുന്ന അവസ്ഥ. ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് മുഗളന്മാരുടെ ആ ഒരു കഴിവുകൾ, അവരെടുത്തിരിക്കുന്ന ബിൽഡിങ്ങുകൾ, കോട്ടകൾ, അതെല്ലാം ഒന്നിനൊന്ന് ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ ഒന്നിനൊന്ന് മെച്ചമാണ്. ഒരിക്കലും നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ ആ ഒരു ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുമ്പം അതിലേക്ക് ആദ്യം വരുന്നത് മുഗളന്മാരുടെ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. അപ്പം റെഡ് ഫോർട്ട് നിന്ന് നിന്ന് കൈയും കാലും എല്ലാം കറുത്തുപോയി. അപ്പോൾ റെഡ് ഫോർട്ട് വിശേഷം ഇത്ര മാത്രമാണ്. ഇനി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോന്നു. അപ്പോൾ റെഡ് ഫോർട്ട് വീഡിയോ കഴിഞ്ഞു. ഓക്കെ, ബൈ.